നമസ്കാരം, കർമാന്യൂസിലേക്ക് സ്വാഗതം. ലക്ഷദ്വീപ് വിഷയത്തിൽ മാലദ്വീപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവഹേളിച്ചതാണ് ഇപ്പോൾ ലോകത്ത് ചർച്ചാ വിഷയം. ഏറ്റവും പുതിയതായി ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു ഇന്ത്യയുടെ നിലപാടുകൾക്കൊപ്പം ഇസ്രായേൽ ഉണ്ടാകും, ഏത് തരത്തിലുള്ള നീക്കവും ഇന്ത്യക്ക് നടത്താം, വേണമെങ്കിൽ മാലദ്വീപിനെ കയറി ആക്രമിക്കാം, മാലദ്വീപിനെ നിമിഷ നേരം കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യക്ക് നിസ്സാരമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി തന്നെയാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ ബന്ധപ്പെട്ട് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, എക്സ്പ്ലോർ ഇന്ത്യൻ ഐലൻഡ്സ് എന്ന് പറയുന്ന ഹാഷ്ടാഗിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്കറിയാം ഇസ്രായേലിന് ഇന്ത്യ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, ഇന്ത്യക്ക് ഇസ്രായേൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇന്ത്യയെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്? അതിന് ഒരു കാരണമല്ല, പല കാരണങ്ങളുണ്ട്. എന്തിന്റെ പേരിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ മാലദ്വീപിന്റെ മൂന്ന് മന്ത്രിമാർ അവഹേളിച്ചത് എന്ന് നോക്കിയാൽ മാത്രം മതി ഇസ്രായേലിന്റെ പിന്തുണയുടെ കാരണം അറിയാൻ. ഇസ്രായേലിന്റെ ചെരുപ്പ് നക്കി എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ മാലദ്വീപിന്റെ മന്ത്രിമാർ വിശേഷിപ്പിച്ചത്. അത് അതിൽ പരം വലിയ അവഹേളനം. ഇസ്രായേലിന് എന്താണ് വേണ്ടത്? ഇന്ത്യ ഇസ്രായേൽ നൽകുന്ന പിന്തുണയാണ് മാലദ്വീപിലെ മതവെറിയന്മാരായ മതഭ്രാന്തന്മാരായ മന്ത്രിമാരെ ചൊടിപ്പിച്ചത്. മീശ വടിച്ച് താടി വളർത്തി അറേബ്യയിലെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള മതവെറി പിന്തുണരുന്ന മാലദ്വീപ് എന്ന രാജ്യം, ആ രാജ്യത്തെ മന്ത്രിമാർ, ആ മന്ത്രിമാർക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയേക്കാൾ വെറുപ്പ് ഇസ്രായേൽ എന്ന രാജ്യത്തോടാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയുടെ നിലപാടുകളോടാണ് അവരുടെ വെറുപ്പ്. ആ നിലപാടുകളുടെ വെറുപ്പാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ട്വീറ്റിന് താഴെ വന്ന് ഏറ്റവും നികൃഷ്ടമായ ഭാഷയിൽ അവഹേളനം നടത്താൻ അവരെ പ്രേരിപ്പിച്ചത്. ഇതാണ് മാലദ്വീപിന്റെ കൾച്ചർ, ഇതാണ് മാലദ്വീപിന്റെ സംസ്കാരം. ആ സംസ്കാരം എന്നത് ഇനി തിരിച്ചറിയും. പട്ടിണി കിടന്ന് സൊമാലിയേക്കാൾ ഗതികെട്ട് നരകയാതന അനുഭവിക്കുമ്പോൾ മാലദ്വീപിലെ ജനങ്ങൾ തിരിച്ചറിയും എന്തുകൊണ്ടാണ് ഇന്ത്യ എന്ന രാജ്യത്തെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവഹേളിച്ചതിനാൽ കിട്ടുന്ന ശിക്ഷയാണിത് എന്ന്. ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് വന്നിരിക്കുന്നു, ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല, അംഗീകരിക്കാൻ കഴിയുന്നതല്ല മാലദ്വീപിലെ ഭരണാധികാരികളുടെ പ്രതികരണം. മാപ്പിരുന്നുകൊണ്ട് മാലദ്വീപിന്റെ മുൻ ഭരണാധികാരികളും നിലവിലെ ഭരണാധികാരികളും രംഗത്ത് വരികയാണ്. താണ് കേണ് വീണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ശത്രുത ഉണ്ടാകരുത്, ഞങ്ങളെ ബഹിഷ്കരിക്കരുത്. ഞങ്ങളോട് ശത്രുത ഉണ്ടാവുകയും ഞങ്ങളെ ബഹിഷ്കരിക്കുകയും ചെയ്താൽ പട്ടിണി കിടന്നൊരു ജനത ഇവിടെ ചത്തുവീഴും. വിദേശ നാണ്യം വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ലാതെ ഒന്നുമില്ല ഇവിടെ. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഞങ്ങളെ കൈവിടരുതെന്ന് അവിടുത്തെ സ്പീക്കർ അടക്കം പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇപ്പോൾ ഇന്ത്യയോട് കേണപേക്ഷിക്കുന്നു. എന്നാൽ ഇന്ത്യ ഒരു അനുരഞ്ജനത്തിന് തയ്യാറല്ല. കാരണം അവഹേളിച്ചത് ഇന്ത്യയുടെ മഹാനായ പ്രധാനമന്ത്രിയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് മാലദ്വീപിന്റെ മന്ത്രിമാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവഹേളിച്ചത്? അതിന് മറുപടിയില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ പൂർണ്ണമായ പിന്തുണ നൽകി വന്നിരിക്കുന്നത്. മാലിയെ ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗ് എത്ര വേഗമാണ് ലോകത്ത് പ്രചരിച്ചതെന്ന് നോക്കണം. ഇന്ത്യയെ ഭയക്കുന്നത് കൊണ്ടല്ല, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലുള്ളവർ പോലും മാലിയെ ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗിനൊപ്പം നിൽക്കുന്നത്. ലോകത്തെ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന രാജ്യം ഇസ്രായേലിനെ എന്തുകൊണ്ട് പിന്തുണച്ചു എന്നുള്ളത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ പറഞ്ഞതാണ്. ഞങ്ങൾ യുദ്ധത്തിന് അനുകൂലമല്ല. പക്ഷേ ഒക്ടോബർ 7 അന്ന് രാത്രി ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് കടന്നു കയറി ഇരുട്ടിന്റെ മറവിൽ ഭീകരവാദികൾ നടത്തിയത് ഭീകരപ്രവർത്തനമാണ്. രാത്രിയുടെ മറവിൽ ഉറങ്ങിക്കിടന്ന പിഞ്ചു കുട്ടികളെ അടക്കം ജീവനോടെ കത്തിച്ച ക്രൂരത,
അമ്മമാരെയും പെങ്ങന്മാരെയും കുട്ടികളെയും കഴുത്തറത്തുകൊന്ന ഭീകരവാദികളുടെ ഭീകര പ്രവർത്തനം. അതിനെ ലോകത്തൊരിക്കലും അംഗീകരിക്കാനാകില്ല. കാരണം ഇന്ത്യ എന്ന രാജ്യവും ഭീകരവാദത്തിന്റെ ഇരകളാണ്. ആ രാജ്യത്തിന് ഭീകരവാദത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ല. അതിനെ നഖശിഖാന്തം എതിർക്കാനാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നിലപാട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കുന്നത്. ഈ ഘട്ടത്തിൽ നീതിയും ന്യായവും ഇസ്രായേൽ എന്ന രാജ്യത്തിനൊപ്പമാണ്. ഹമാസിനൊപ്പമല്ല, പാലസ്തീനൊപ്പമല്ല. ഹമാസ് ഭീകരവാദികളാണ്, ഹമാസ് ഭീകര പ്രവർത്തനം നടത്തുന്നവരാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവരെ അംഗീകരിക്കാൻ ഞങ്ങൾക്കാകില്ല എന്ന് ഇന്ത്യ പറഞ്ഞു. പ്രഖ്യാപിത നിലപാടാണ്. ആ നിലപാടിനെ ഏത് രീതിയിൽ നിങ്ങൾക്ക് ഖണ്ഡിക്കാനാകും? അല്ലാതെ അമേരിക്കയുടെ ഭീഷണിക്കോ ഇസ്രായേലിന്റെ ഭീഷണിക്കോ വഴങ്ങിയല്ല ഇന്ത്യ നിലപാട് പ്രഖ്യാപിച്ചത്. ഈ യുദ്ധം ആരംഭിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ലോകത്ത് നിലപാട് പ്രഖ്യാപിച്ച ആദ്യ രാജ്യം ഇന്ത്യയാണ്, ഈ ഭാരതമാണ്. ആ ഭാരതത്തിന്റെ നിലപാട് കൃത്യമായിരുന്നു. ഇതിൽ മാലദ്വീപിന്റെ മന്ത്രിമാർ പ്രകോപിതരായാൽ എന്താണ് അർത്ഥം? മാലദ്വീപിന്റെ മന്ത്രിമാർ ചിന്തിക്കേണ്ടത് തങ്ങൾ എവിടെയാണ് ലോകത്തിന്റെ ഭൂപടത്തിൽ നിൽക്കുന്നതെന്ന്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ദയാദാക്ഷിണ്യത്തിൽ ജീവിച്ചു പോകുന്ന ഒരു രാജ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവഹേളിക്കുക, അതിനുശേഷം അതിന്റെ അവിടുത്തെ മറ്റു മന്ത്രിമാരും പ്രധാനമന്ത്രിയും ഭരണകൂടവും ഒക്കെ തന്നെ കാല് താണു വീണുകയാണ് അപേക്ഷിക്കുന്നു. ഈ മന്ത്രിമാരെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു, അവർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കാം, അവരെ ശിക്ഷിക്കാം. ഇത് രാജ്യത്തിന്റെ നിലപാടല്ല, ഇത് ഭരണകൂടത്തിന്റെ നിലപാടല്ല, ഇത് കേവലം വ്യക്തികളുടെ നിലപാടാണ്. ഞങ്ങൾ മാപ്പ് പറയുന്നു, ഞങ്ങൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങളോട് മാപ്പിരക്കാം എന്ന് പറയുന്നത് ആരാണ്? എന്ന് പറയുന്നത് മാലദ്വീപിന്റെ ഭരണകൂടമാണ്. അവർക്ക് ഭയപ്പെട്ടിരിക്കുന്നു മാലദ്വീപിന്റെ ഭരണകൂടം. ഇസി ട്രിപ്പ് എന്ന് പറയുന്ന ഒരു ട്രാവൽ ഏജൻസി മാലദ്വീപിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവഹേളിച്ചതിൽ പ്രതിഷേധിച്ച് മാലദ്വീപിലേക്കുള്ള മുഴുവൻ സർവീസുകളും റദ്ദാക്കി. അവരുടെ ഓഹരി വിപണിയിൽ അവരുടെ മൂല്യം കുതിച്ചുയർന്നിരിക്കുന്നു. 6% വർധനവാണ് ഓഹരി മൂല്യത്തിൽ അവർക്കുണ്ടായത്. അതിന്റെ അർത്ഥം എന്താണ്? ലോകത്തിലെ ആളുകൾ ഇന്ത്യയെ അവഹേളിച്ച, പ്രധാനമന്ത്രി അവഹേളിച്ച മാലദ്വീപിനെ വെറുക്കുന്നു എന്നല്ലേ? മാലദ്വീപിന്റെ കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു. നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് കൂപ്പുകുത്തുന്ന മാലദ്വീപിനെ നമുക്കറിയാം. ഇനി മാലദ്വീപിന് തിരിച്ചു വരവ് അസാധ്യമാണ്. ഏറ്റവും ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയിലേക്ക് കുതിച്ചുയരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അവഹേളിച്ചത്. ആ നരേന്ദ്രമോദിയെ അവഹേളിച്ചതിന്റെ പാപഫലം അനുഭവിച്ചു മാത്രമേ മാലദ്വീപിന് മുന്നോട്ട് പോകാനാകൂ. എന്തായാലും ഇസ്രായേൽ എന്ന രാജ്യം ഇന്ത്യയുള്ള കൂർ ഒരിക്കൽ കൂടി കാണിച്ചിരിക്കുന്നു. നേരത്തെ ഇന്ത്യയിൽ മുംബൈ സ്ഫോടനം ആസൂത്രണം ചെയ്ത ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന ഭീകര സംഘടനയെ രാജ്യത്ത് നിരോധിച്ചുകൊണ്ട് ഇന്ത്യയുള്ള കൂറു പുലർത്തി ഇസ്രായേൽ എന്ന രാജ്യം. മുംബൈ ഭീകരാക്രമണത്തിന് 15 വർഷം, മുംബൈ ഭീകരാക്രമണം നടന്ന 15-ാം വാർഷികത്തിന് തൊട്ടു മുൻപാണ് ഇസ്രായേൽ എന്ന രാജ്യം ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന് പിന്നിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തോടുള്ള കൂറാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ എന്ന രാജ്യത്തിൽ നൂറുകണക്കിന് ആളുകളെ കൊലക്കിരയാക്കിയ, അവരുടെ മരണത്തിനിടയാക്കിയ ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന ആ ഭീകര സംഘടന, ആ സംഘടനയ്ക്ക് ഇസ്രായേൽ രാജ്യത്തിന്റെ മണ്ണിൽ ഇനി പ്രവേശനമില്ല. അവരെ നിരോധിക്കുക ചെയ്തു ഇസ്രായേൽ. അതാണ് ഇസ്രായേൽ രാജ്യത്തിന്റെ കൂറ്. ഇന്ത്യയോടുള്ള അവരുടെ പ്രതിബദ്ധത ഏതാണ്? ആ പ്രതിബദ്ധത ഒരിക്കൽ കൂടി അവർ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി അവഹേളിച്ച മാലദ്വീപിനെതിരെയുള്ള ലോകത്തിന്റെ പ്രതിഷേധം ഉയരുകയാണ്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ മാലദ്വീപിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മാലദ്വീപിനെ അംഗീകരിക്കുന്നില്ല, മാലദ്വീപിന്റെ ഇടപെടലുകളെ ന്യായീകരിക്കുന്നില്ല. കാരണം ഇന്ത്യയെ വെറുപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.